കേരളത്തിലെ ഏറ്റവും കൂടുതലുള്ളത് ആനപ്രേമികളാണ്. ആനപ്രേമികൾക്ക് പേര് കേട്ട ഒരു നാടും കൂടിയാണ് കേരളം. എന്നാൽ ടൂറിസ്റ്റ് ബസ്സുകളുടെ കാര്യത്തിൽ ഈ ടൂറിസ്റ്റ് ബസ്, ഒരു ടൂറിസ്റ്റ് ബസ് ഒരു ആനയെ പോലെ കൊണ്ട് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പേരാണ് കൊമ്പൻ ഹോളിഡേയ്സ്. കൊമ്പൻ ഹോളിഡേയ്സിൻ്റെ വിജയകരമായ ചരിത്രമാണ് ഇന്ന് മോഗ്ര വ്ളോഗ്സ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് വയ്ക്കുക. ഞങ്ങളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നതാണ്. സോ ഗൈസ്, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Can I be your star tonight? You fill my soul with light the day we met. I don't wanna leave your side. Have me by your side when the sun sets. Let's leave for an eternity. We'll sail across the lights beyond the sky. I'll be with you eternally. I'm an addict for your love, it keeps me. ആനയെ വാങ്ങുക എന്നുള്ളൊരു സ്വപ്നം പക്ഷെ വീട്ടുകാരുടെ ഒരു നിസ്സഹകരണം കൊണ്ട് മാറ്റേണ്ടി വന്ന ഒരവസ്ഥയാണ് കൊമ്പൻ ഹോളിഡേയ്സിനെ ദീപിച്ചേടുന്നത്. ലോകത്ത് എല്ലാവർക്കും കാണും ഒരു പ്രാന്ത്. ഇപ്പോൾ നമുക്കൊക്കെ ആണെങ്കിൽ ടൂറിസ്റ്റ് ബസ്സാണ് പ്രാന്ത്. എന്നാൽ ആന പ്രാന്തുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ കേരളത്തിൽ. അതിൽ ആലപ്പുഴ ജില്ലയിലെ ഒരു പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു പേരാണ് ദീപു. നിങ്ങളെല്ലാവർക്കും ദീപിച്ചേട്ടനെ അറിയാം. കൊമ്പൻ ഹോളിഡേയ്സ് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിൻ്റെ മുതലാളി, ഓണർ, എല്ലാ നിലയ്ക്കും അദ്ദേഹത്തിൻ്റെ പേരാണ് നമ്മൾ കേൾക്കുന്നത്. ആനയെ വാങ്ങുക എന്നുള്ള സ്വപ്നമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ കാണുന്ന ടൂറിസ്റ്റ് ബസ്സുകളുടെ ഉടമ എന്നതിന് മുകളിൽ ആനയെ വാങ്ങുക എന്നുള്ള ലക്ഷ്യം ആയിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അതിനുവേണ്ടി സ്വരുക്കൂട്ടി പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ച സമയത്താണ് വീട്ടുകാരുടെ എതിർപ്പ്, ആനയെ വാങ്ങണ്ട എന്നുള്ള എതിർപ്പൊക്കെ വന്നു. അങ്ങനെയാണ് ഈ ആനയെ വാങ്ങുക എന്നുള്ള ഒരു സ്വപ്നത്തെ ഉപേക്ഷിച്ചിട്ട് ഒരു അതുപോലെ തലയെടുപ്പുള്ള ഒരു ആനയുടെ ഒരു തലയെടുപ്പുള്ള ടൂറിസ്റ്റ് ബസ് സ്വന്തമാക്കുക എന്ന ആഗ്രഹത്തിലേക്ക് വന്നത്. ഇങ്ങനെ 2018 ഒരു സെക്കൻഡ് ഹാൻഡ് ബസ് വാങ്ങിച്ചായിരുന്നു ഈ ഒരു കൊമ്പൻ ഹോളിഡേയ്സിന് തുടക്കം. അതിന് ആനയോടുള്ള ഇഷ്ടത്തിന് പുറത്താണ് ഈ ഒരു കൊമ്പൻ എന്ന പേര് തന്നെ വന്നിട്ടുള്ളത്. ഇനി അതിൽ ഏറ്റവും പറയാനുള്ള കാര്യം, തിരുവനന്തപുരത്ത് നിന്നാണ് ഈ ഒരു കൊമ്പൻ ഹോളിഡേയ്സിൻ്റെ ആദ്യത്തെ വണ്ടി പോയിട്ടുള്ളത്. എന്നാൽ പോയത് ഗ്രാൻഡ് ബി എം ആർ ആയെങ്കിലും അവർ കൊമ്പൻ ഹോളിഡേയ്സായിട്ട് ഇറക്കിയപ്പോൾ ബി എം ആർ ബോസ് നല്ല രീതിയിൽ പണി ചെയ്ത് നല്ലൊരു വർക്കോടെ തന്നെ, പിക്സൽ വർക്കോടെ തന്നെയാണ് അവർ ഇറക്കിയത്. അതിനുശേഷം ഈ ഒരു ആ ഒരു വണ്ടി തുടക്കത്തിൽ തന്നെ ക്ലിക്കായില്ല. പക്ഷേ ഒരു വർഷത്തിന് ശേഷം
അവർ ഈ ബി എം ആർ ബോസിൻ്റെ ഫ്രണ്ടിൽ ഒരു കിടിലം ബമ്പറും അതുപോലെ സൈഡിലൊരു കാരിക്കേച്ചർ സ്റ്റിക്കർ വർക്കും അതുപോലെ അകത്ത് പിക്സൽ വർക്കുകളും എല്ലാം അടിപൊളിയായിട്ട് അവർ സെറ്റ് ചെയ്തപ്പോൾ രണ്ടാമത്തെ വർഷം കൊമ്പൻ ഹോളിഡേയ്സ് ഈ കേരളം അറിയുന്ന ഒരു ഗജനായി മാറി, കൊമ്പനായി മാറി. ഏതൊരു ടൂറിസ്റ്റ് ബസ് മേഖലയിലെടുത്താലും കേരളത്തിലെ ഏതൊരു സ്കൂളിൽ പോയാലും നിങ്ങൾ ടൂർ പോകുന്ന പിള്ളേരോട് ചോദിച്ചാൽ ഏത് വണ്ടി വേണമെന്ന് ചോദിച്ചാൽ കൊമ്പൻ വണ്ടി വേണം. അത്രയ്ക്ക് ഫാൻ പവറുള്ള, കേരളത്തിൻ്റെ 200,000 വരുന്ന ഫാൻ പവറുള്ള ഒരു ഏക ബസ്സും കൂടെയാണ് കൊമ്പൻ ഹോളിഡേയ്സ്. കേരളത്തിലെ ടൂറിസ്റ്റ് ബസ് മേഖലയിൽ കാരിക്കേജ് സ്റ്റിക്കർ ആദ്യമായിട്ട് അവതരിപ്പിക്കുന്നത് കൊമ്പൻ ഹോളിഡേയ്സ് ആണ്. ആലപ്പുഴ ജില്ലയിലെ കാരക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് അവരുടെ പ്രശസ്തമായ ധാരാവി, അതായത് ഈ വണ്ടികളൊക്കെ ഇടുന്ന അവരുടെ ഷെഡ്. അതൊരു ഇപ്പോൾ ഒരു ഫേമസ് ടൂറിസ്റ്റ് പ്ലേസ് തന്നെ. ആലപ്പുഴയിലെ ഏറ്റവും എടുത്തു പറയുന്ന ടൂറിസ്റ്റ് പ്ലേസ് ഏതെന്ന് ചോദിച്ചാൽ ഇപ്പോൾ ധാരാവിയാണെന്ന് പറയാം. ധാരാവി 24 മണിക്കൂറും യാത്രക്കാർക്ക് വേണ്ടിയിട്ടും അതുപോലെ ആ വണ്ടികൾ, കൊമ്പൻ്റെ വണ്ടികൾ കാണാൻ വേണ്ടി വരുന്നവർക്കും 24 മണിക്കൂറും അവർ തുറന്ന് പ്രവർത്തിക്കുന്നുണ്ട്. നമുക്കറിയാം എല്ലാവർക്കും ഒരു രണ്ടാം വരമുണ്ട്. കൊമ്പൻ ഹോളിഡേയ്സിൻ്റെ കാര്യത്തിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. ആദ്യത്തെ വരവിൽ തരംഗം സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും രണ്ടാം വരമ്പിൽ ഈ ഒരു കേരളത്തിലെ ഒരു ടൂറിസ്റ്റ് ബസ് മേഖലയിൽ ഒരു കോളേജിൽ തന്നെ ഒരു തരംഗം സൃഷ്ടിക്കാൻ കൊമ്പൻ ഹോളിഡേയ്സിന് കഴിഞ്ഞു എന്നതാണ് അവരുടെ വിജയം. അത് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം ഈ ഒരു വണ്ടിപ്രാന്തന്മാരുടെ മനസ്സാണ്. അതായത് ഒരു വണ്ടിപ്രാന്തനായി ഇരുന്നിട്ട് കൂടി അതിലുപരി ഒരു ആനപ്രേമി വണ്ടിപ്രേമിയാവുന്നു, അല്ലെങ്കിൽ ആനയെപ്പോലെ ഒരു, നമുക്കറിയാം നമ്മുടെ സ്വന്തം വീട്ടിലൊരു മൃഗം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ആന ഉണ്ടെങ്കിൽ ആ ആന എന്തുമാത്രം സ്നേഹിക്കുന്നു, അതുപോലെ ഒരു വണ്ടിയെ സ്നേഹിക്കുന്നു. ഈ ഒരു വണ്ടിയെ സ്നേഹിക്കുന്ന ആ ഒരു ദീപുചേട്ടൻ്റെ ആ ഒരു മനസ്സാണ് ഇന്ന് ഈ കൊമ്പൻ ഹോളിഡേയ്സിൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഇനി പറയാം, ഒരു പേരുകൊണ്ട് മാത്രം വിജയിച്ചവരാണ് അവർ. കാരണം എല്ലാ ടൂറിസ്റ്റ് ബസ്സുകളും പല മോഡലുകളിൽ ഇറങ്ങിയെങ്കിലും നമുക്കൊരു പേരുകൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളതിന് ഏറ്റവും ഉദാഹരണമാണ് കൊമ്പൻ. കാരണം കൊമ്പൻ്റെ അകത്ത് വർക്കും മറ്റു കാര്യങ്ങളെല്ലാം എടുത്ത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കൊമ്പൻ എന്ന് പറഞ്ഞ പേര് മാത്രം മതി ആ ഒരു വണ്ടിയെ കൊമ്പനാക്കി മാറ്റാം. രണ്ടായിരത്തി 2018 തുടങ്ങിയ ഈ ഒരു ജൈത്രയാത്ര, അതായത് ഗജകേസരി യോഗം എന്ന് പറഞ്ഞാൽ ഗജകേസരി യോഗം ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകം എന്ന് പറയുന്ന എഡിഷനിൽ ഇറങ്ങിയ ആദ്യത്തെ വണ്ടി ഇന്ന് അവസാനത്തെ ബോംബെയിലെത്തി നിൽക്കുമ്പോൾ എല്ലാ വണ്ടികളും ഒന്നിനൊന്ന് മെച്ചമായിട്ട് കൊമ്പൻ എന്ന് പറഞ്ഞ പേര് തലയെടുപ്പോടെ തന്നെ നമ്മുടെ മനസ്സിൽ എത്തി നിൽക്കുന്നുണ്ട്. സോ ഗൈസ്, കൊമ്പൻ്റെ ഒരു ജൈത്രയാത്ര ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു കൊറോണ സമയത്ത് നമ്മളെല്ലാവരും വീട്ടിലാണ്, അതീവ ജാഗ്രതയോടെ നിങ്ങൾ വീട്ടിലായിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ ഗൈസ്, അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും